ഹായ് ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റണ ഒരു ഡിഷാണ്. കണ്ട ഒരു ചപ്പാത്തിയുടെ ഒക്കെ പോലെ ഉണ്ട്, പക്ഷെ ചപ്പാത്തിയുടെ കുടുംബത്തിൽപ്പെട്ട ആൾ തന്നെയാണ്. പക്ഷെ ഇതിൽ നമ്മൾ സ്റ്റഫ് ചെയ്തിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ടുന്നു. കണ്ടോ, ഇത് സ്പെഷ്യലായിട്ട്, ഇതിൽ പച്ചക്കറിയൊന്നുമില്ല. ഗാർലിക് ബ്രെഡ് പറയും, വെളുത്തുള്ളിയാണ് അതിൻ്റെ മെയിൻ സാധനം. പിന്നെ അത് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് ഒരു ബേസ് മിക്സ് അതിൽ സ്പ്രെഡ് ചെയ്തിട്ടാണ് നമ്മൾ ചപ്പാത്തിൻ്റെ മുകളിൽ ഇതാക്കിയിട്ട് ചുട്ട് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ ഞാൻ ഇതിൽ പറയുന്നുണ്ട്. വെളുത്തുള്ളി നേരിട്ടിട്ട് പച്ചക്കിടുകയല്ല, അതിനൊരു സ്മോക്കി ടച്ചൊക്കെ കൊടുത്തിട്ടാണ് നമ്മളിവിടെ ചെയ്യണം. അപ്പോൾ എല്ലാവരും ഇത് ഫുള്ളായിട്ട് കാണൂ വീഡിയോ, അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടിപ്സും ട്രിക്സൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പം നേരിട്ടിട്ട് നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഈ ഗാർലിക് ബ്രെഡിലേക്ക് മെയിൻ ആയിട്ടുള്ള സാധനം എന്താണ്? വെളുത്തുള്ളിയാണ്. അപ്പോൾ അത് ഒരു 8-10 എണ്ണം ഞാൻ ശരിയാക്കി എടുക്കുന്നുണ്ട്. ആദ്യം വലിയ വെളുത്തുള്ളിയായ കാരണം ഒരു 10 എണ്ണമൊക്കെ മതി. ഇതിൻ്റെ മെയിൻ ഫ്ലേവറായിട്ട് വരുന്നത് വെളുത്തുള്ളിയാണ്, ഗാർലിക് ബ്രെഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത് നമ്മളുടെ ഒരു ഇന്ത്യൻ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കണത്. ബ്രെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേക്ക് ചെയ്യുക അങ്ങനെയൊന്നും വേണ്ട. നമ്മൾ ജസ്റ്റ് നമ്മളുടെ ആട്ടയൊക്കെ കുഴച്ചിട്ട് നമ്മുടെ ഒരു ഇന്ത്യൻ രീതിയിലാക്കിയിട്ടാണ് ഇത് ഉണ്ടാക്കാൻ പോണത്. വെളുത്തുള്ളിയുടെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും. അപ്പോൾ അത് അങ്ങനത്തെ വലിയ വലിയ ഗുണ്ട് പോലത്തെ വെളുത്തുള്ളിയായ കാരണം ഞാനൊരു 10 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. 10 എണ്ണം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇനി ജസ്റ്റ് ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ഇതും കൊണ്ടൊരു മിക്സ് ആദ്യം ശരിയാക്കണം. അപ്പോൾ അത് അങ്ങനത്തെ നെറ്റിൻ്റെ ഇതുണ്ടാവില്ലേ, നമ്മൾ വട അങ്ങനത്തെ ഒക്കെ കോരാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു നെറ്റിൻ്റെ ഒരു കയ്യിൽ പോലെ ഉണ്ടാവും, അതിൽ വെച്ചിട്ട് നമുക്ക് ഇതിൽ ഇതിടാം. ഈ വെളുത്തുള്ളി ഇതിലിട്ടിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കിയിട്ട് ഇത് ചുട്ടെടുക്കാം. അപ്പം ഇതിനൊരു നമ്മൾ ഗ്രില്ല് ചെയ്തിട്ട് ഒരു ചുട്ടേൻ്റെ ഒരു സ്മെല്ലും കൂടി വരും. ഇനി വേറെ വല്ല ഉപായത്തോട് കൂടി ഇത് ചെയ്യാന്ന് വെച്ചാൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതാണ് പക്ഷേ ഒരു എളുപ്പ വഴി. ഈ പപ്പടക്കോലിലൊക്കെ കോർത്തിട്ട് നാല് പുറം ഇതാക്കുകയാണെന്ന് വെച്ചാലും പ്രശ്നമില്ല. പക്ഷെ അത് ഓരോന്നായിട്ട് അതിൽ കോർക്കാനും ഇതിനൊക്കെ നിൽക്കണ്ടേ, ഇത് വേഗം പരിപാടി കഴിയും. ഉണ്ടോ ബ്ലാക്ക് കളറായിട്ട് വരുന്നത്? അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയൊരു ആ സ്മോക്കി ഫ്ലേവർ വരുമ്പോൾ നല്ല ടേസ്റ്റാണ് നമ്മുടെ ഇതിനെ. ഇതിൽ ഇനിയും ചേർക്കാണ്ട് കേട്ടോ ഇൻഗ്രീഡിയൻസ്, അത് പറഞ്ഞു തരാം ഞാൻ. ഇത്ര മതി കേട്ടോ, വല്ലാതെ ഈ കരിഞ്ഞു പോകണ്ട, ഇത്ര മതി. ഇതൊന്ന് ആറട്ടെ, മറ്റത് ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കണം. അപ്പോൾ അത് ആറി വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് വേണ്ട ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കി വെക്കാം. മല്ലിയിൽ ഞാൻ വൃത്തിയായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കൊത്തി അരിയുക കേട്ടോ. മല്ലിയിലെ ആയി ജസ്റ്റ് ഇങ്ങനെ കത്തി കൊണ്ട് അമർത്തിയിട്ട് ഒന്നങ്ങടെ അരിയെ ചെറുതാക്കണം. കല്ലുകൊണ്ട് കുത്തി ചതക്കിയൊന്നും വേണ്ട, അപ്പോൾ വല്ലാതെ ചട്നി പോലെ പോകും. അങ്ങനെ നമുക്ക് പീസ് വായിൽ വരണ രീതിയിലേ പാടുള്ളൂ. അപ്പോൾ അത് വെന്ത പോലെ ആയി, നല്ല സോഫ്റ്റായി. മറ്റേനെക്കാട്ടും കുറച്ച് വേറൊരു ഫ്ലേവറാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. ഇങ്ങനെ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കി നോക്കി വെക്കൂ, എന്നിട്ട് എങ്ങനെ ഉണ്ട് എന്നൊക്കെ കമൻറ്റ് സെക്ഷനിൽ പറയുക. ഉണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ രുചി എങ്ങനെ ഉണ്ട് എന്നൊക്കെ പറയൂ. ഓക്കെ, എളുപ്പമുള്ള റെസിപ്പീസാണ് ഞാൻ അധികവും ചെയ്യണത്. ഇപ്പോൾ ഒരു ടിഫിൻ ഉണ്ടാക്കുകയാണെന്നു വെച്ചാലും അതിന് വേറെ ചട്നിയോ അല്ലെങ്കിൽ
അല്ലെങ്കിൽ അച്ചാറോ ചെറിയൊരു സാലഡോ എന്തെങ്കിലും കൂട്ടിയിട്ട് കഴിക്കാൻ പറ്റണ സിമ്പിൾ ഡിഷസാണ്. വേറെ കറികളൊന്നും വേണ്ടാത്ത ഡിഷസാണ് ഞാൻ അധികവും ഇതാക്കണം. എന്താ വെച്ചാൽ രാവിലെ ജോലിക്ക് പോണ ആൾക്കാർക്കും പിന്നെ കുട്ടികൾക്ക് സ്കൂളിലേക്കും ഹസ്ബൻഡിനൊക്കെ കൊടുത്തു വിടാനും എല്ലാറ്റിനും എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, എല്ലാവരും വീഡിയോ ഫുള്ളായി കാണുക കേട്ടോ, അപ്പോഴാണ് ചെറു ചെറിയ ടിപ്സും ഒക്കെ പറയണത് കേൾക്കുള്ളൂ. മറ്റത് അത് മിസ്സായി പോവും. അപ്പോൾ അത് ഫുള്ളായിട്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ മല്ലിയിലയുടെ ഇതുണ്ടല്ലോ ഇതിലേക്ക് ഇടാം കേട്ടോ. ചെറിയ വെളുത്തുള്ളിയൊക്കെ അണച്ചാൽ ഒരു 10 15 എണ്ണം ഒക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ ദാ വെളുത്തുള്ളിയും ഇതിലേക്ക് ഇട്ടു. അതിനുശേഷം ഇതിലേക്ക് ഇടേണ്ട മെയിൻ ഇൻഗ്രീഡിയൻ്റ് ഇത് മിക്സ് ആക്കാൻ ഇടണത് ബട്ടർ. അപ്പം തന്നെ മനസ്സിലായില്ലേ ഇതിൻ്റെ ടേസ്റ്റ് എന്താവും, ഏത് ലെവല് ടേസ്റ്റ് ആവും എന്നുള്ളത് മനസ്സിലായില്ലേ. ഇത് മിക്സ് ആക്കാൻ പറ്റേ. ഇതിലേക്ക് ഇനി ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മൾ എരിവിനുണ്ടല്ലോ, എരിവിന് വേണ്ടിയിട്ട് ചേർക്കണത് ചില്ലി ഫ്ലേക്സ് ആണ്, ഇടിച്ച മുളകുണ്ടല്ലോ ഇതിൻ്റെ എരിവാണ് ഇതിൽ ഉണ്ടാവുക. ചില്ലി ഫ്ലേക്സ് ഇട്ടു. ഇതൊക്കെ ഒരു 2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ടാവും കേട്ടോ. ഇനി ഒരു ഏകദേശം ഒരു ടീസ്പൂണോളം ഒറിഗാനോ, പിസ്സ അതിലൊക്കെ ഉണ്ടാവില്ലേ, പിസ്സ, ഇറ്റാലിയൻ ഫുഡ്സ്, പാസ്ത, അങ്ങനത്തേലൊക്കെ ഇടണതാണ് ഒറിഗാനോ. അത് ഞാനൊരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ്. ഉപ്പ് നമ്മൾ ആട്ടയിൽ കുഴയ്ക്കുമ്പോൾ ഇട്ടിട്ടുണ്ട്, അതിനനുസരിച്ച് വേണം ഈ മസാലയിലിടാൻ. കൂടിപ്പോകരുത്, എന്നുവെച്ചാൽ അത് അതിൽ സ്പ്രെഡ് ചെയ്യാനുള്ളതാണല്ലോ. അപ്പം ഇനി ഇതെല്ലാം കൂടി ഇട്ടില്ലേ, ഇട്ടിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക, നന്നായി മിക്സ് ചെയ്യുക ബട്ടറായിട്ട്. ആദ്യം മിക്സായി വരാൻ കുറച്ചൊരു ബുദ്ധിമുട്ട്. പിന്നെ പിന്നെ ബട്ടർ എപ്പോഴും റൂം ടെമ്പറേച്ചറിലാക്കി വെക്കണം. അപ്പോൾ ഫ്രിഡ്ജിലാണ് ആണെന്നുണ്ടെങ്കിൽ അത് ആദ്യം കൂട്ടിയിട്ട് തന്നെ പുറത്തേക്ക് എടുത്തേക്കണം. അപ്പോഴാണ് ഇതായിട്ട് നന്നായി മിക്സ് ആവുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ കല്ലുപോലെ കിടക്കും. ഇതിപ്പോൾ ഞാൻ ഇവിടെ ഇതിന്നേ പാടയിൽ നിന്ന് എടുത്ത ബട്ടറാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ അത് എടുത്ത് മാറ്റി വെച്ചിരുന്നു, അതുകൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. നിങ്ങളും ആദ്യം തന്നെ അത് ഇപ്പം മേടിക്കണ ബട്ടറൊക്കെ എന്ന് വെച്ചാൽ അത് കല്ല് പോലെ ആയി കഴിഞ്ഞാൽ അതങ്ങനെ ഒരേപോലെ മിക്സായി വരില്ല. നമുക്ക് അതിൽ സ്പ്രെഡ് ചെയ്യേണ്ടതാണത്, ജാം സോസ് പോലെയൊക്കെ സ്പ്രെഡ് ചെയ്ത് വെക്കേണ്ടതാണ് കേട്ടോ. വേഗം മിക്സായി കണ്ടോ. ഇത് ഇനി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ആട്ട കുഴച്ച് വെച്ചിട്ടുണ്ട് ഓൾറെഡി. അതിന്ന് ഞാനൊരു ചെറിയൊരു ഉരുള, നമ്മുടെ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കണ പോലെ തന്നെയാണ്. വട്ടം എത്രത്തോളം വലുതാക്കണം ഒക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ. അപ്പോൾ അതാ ഞാൻ ഇത്ര ഒരു വലുപ്പത്തിലാണ് ഉണ്ടാക്കണത്. അതിന് ശേഷം ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഈ മിക്സ് ഉണ്ടല്ലോ അത് നമ്മൾ സ്പ്രെഡ് ചെയ്യുക എല്ലായിടത്തേക്കും ഒരേപോലെ. വെളുത്തുള്ളി എല്ലാ ടേസ്റ്റും എല്ലായിടത്തേക്കും എത്തണം കേട്ടോ ഒരേപോലെ. അതാണ് വല്ലാതെ വലുതാക്കി നുറുക്കരുത് എന്ന് പറഞ്ഞേ. അപ്പം ഇങ്ങനെ അവിടെയും ഇവിടെയും ഇങ്ങനെ പൊങ്ങിയിട്ടും ഇതായിട്ട് നിൽക്കും. ഒരേപോലെ നമ്മൾ ലെവൽ ചെയ്തിട്ട് നമ്മൾ പരത്തണം. ഇത് വീട്ടിലെ മെമ്പേഴ്സിനനുസരിച്ച് കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇതിനി എന്താ വെച്ചാൽ നമ്മൾ ചുടണ സമയത്ത് ഈ ബട്ടറൊക്കെ അങ്ങോട്ട് മെൽട്ടായിട്ടേ ഈ വെളുത്തുള്ളിയുടെ ടേസ്റ്റും മല്ലിയിലടിയും പിന്നെ ഒറിഗാനോ എരിവിന് ചില്ലി ഫ്ലേക്സ് ഒക്കെ നമ്മൾ
ബട്ടറിൻ്റെ കൂടെ അങ്ങോട്ട് മെൽട്ട് ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കി നോക്കിയോക്കൂ. അതെല്ലാ വീഡിയോയിലും ഞാൻ അതാണ് പറയണത്, അതിനെ വീണ്ടും ആവർത്തിക്കണം. എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അപ്പോൾ ഇനി സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. വീഡിയോ ഫുള്ളായി കാണുക, എന്നിട്ട് കമൻ്റ് ചെയ്യുക, ഉണ്ടാക്കി നോക്കിയിട്ടും പറയൂ എങ്ങനെ ഉണ്ടെന്ന്. വ്യത്യസ്തമായിട്ടുള്ള കുറേ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇതെന്ത് ചെയ്യണം അറിയോ? ഇങ്ങനെയല്ല, ഇതിൻ്റെ ഷേപ്പ് ഒന്ന് നമുക്ക് മാറ്റിയെടുക്കാം. ഇതിൻ്റെ നടുക്കുനിന്ന് ഞാൻ ഇതങ്ങനെ ഒരു കട്ട് ചെയ്യുന്നുണ്ട് ചപ്പാത്തി കേട്ടോ. നടുക്കുനിന്ന് ഫുള്ളായി കട്ട് ചെയ്യരുത്, അതായത് നടുക്കുനിന്ന് ഇങ്ങോട്ട് താത്തോട്ട്. അതിന് ശേഷം ഇത് ഇങ്ങനെ ഇങ്ങനെ പരത്തി, ഇതിനെ ഇങ്ങോട്ട് പരത്തി, ഓക്കെ, ഇതിനെ ഇങ്ങോട്ട് പരത്തി. ഇപ്പോൾ ഒരു ട്രയാങ്കിൾ ഷേപ്പായില്ലേ, നോക്കിയത് ഇപ്പോൾ ട്രയാങ്കിൾ ഷേപ്പായി. ഇനി എന്ത് ചെയ്യണം? നമ്മുടെ അറ്റക്കൊന്ന് പൊട്ടിച്ചിട്ട് വീണ്ടും ഇതൊന്ന് പരത്തണം, മെല്ലെ പരത്തണം. എന്താ വെച്ചാൽ അതിൽ ഫില്ലിംഗ് ഉണ്ട് അപ്പോൾ. അപ്പോൾ മെല്ലെ ഒന്ന് ജസ്റ്റ് തൊടാനേ പാടുള്ളൂ. പൊടി കുറച്ചിടാം, പൊട്ടി പിടിക്കണ്ട അവിടെ വെച്ചിട്ട്. മെല്ലെ, അധികം വെയിറ്റ് മുകളിൽ കൊടുക്കരുത്, എന്നാൽ അതൊക്കെ പാടെ പുറത്തേക്ക് ചാടും. നമ്മൾ ഈ ആലു പൊറാട്ട അങ്ങനത്തെയൊക്കെ ഉണ്ടാക്കില്ലേ, അപ്പം നമ്മൾ സാവകാശമല്ലേ ചെയ്യലേ, അതേപോലെ ഇത്രയേ വേണ്ടുള്ളൂ. മതി, ട്രയാങ്കിൾ ഷേപ്പിലായി. ഇനി നമുക്കിത് തവയിലിട്ടിട്ട് ചുട്ടെടുക്കാം. ഓക്കെ, ഞാൻ ഒരെണ്ണം കൂടി ഉണ്ടാക്കട്ടെ. എന്നിട്ട് എന്താ, ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ, ഇടാം. ഇപ്പൊ സാധാരണ നമ്മുടെ ചപ്പാത്തി പോലെ തന്നെയാണ്. നമ്മുടെ നെയ്യല്ല ഇതില് സ്പ്രെഡ് ചെയ്യണത്, വെണ്ണ തന്നെയാണ് കേട്ടോ. കുറച്ച് ബട്ടറേ പറ്റുള്ളൂ, എന്താ വെച്ചാ ഉള്ളില് നമ്മൾ ബട്ടർ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പൊ അതൊന്നും കിനിഞ്ഞിറങ്ങുന്നുണ്ട്. ഇതിങ്ങനെ പൊള്ളച്ച് വരും, വേണ്ട, ഇങ്ങനെ ലെയറായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇട്ട് വരട്ടെ, ഇതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഉള്ളിൽ നിന്നുള്ള ബട്ടറൊക്കെ കിനിഞ്ഞ് വരികയാണേ, അപ്പം നല്ല ബ്രൗൺ കളറായിട്ട് കണ്ടോ വരണേ. അപ്പൊ അതാ നമ്മളുടെ ഗാർലിക് ബ്രെഡ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആണ്. ഇതിൻ്റെ കൂടെ ഒരു എരിവുള്ള ചട്നിയോ അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ എന്താ സോസൊക്കെ മതിയാവും. നല്ല ടേസ്റ്റ് ആയിട്ട്, നല്ല ക്രിസ്പിയാണ് കേട്ടോ. പുറത്ത് നല്ല ക്രിസ്പി, ഉള്ളിൽ നല്ല സോഫ്റ്റും ബട്ടറും എല്ലാം കൂടി ആയിട്ട് നല്ല ഫ്ലേവറാണ്, നല്ല മണമാണ് ആ ബട്ടർ ഉരുകിയൻ്റെ ഒക്കെ മണം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, കമൻ്റ് ചെയ്യുക, എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ പറയൂ. അപ്പം ഇനി നെക്സ്റ്റ് ഒരു അടിപൊളി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോയിൽ കാണാം. ഓക്കെ, താങ്ക് യു.